സിപിഐഎം വടക്കാഞ്ചേരി ഏരിയ വാഹന പ്രചരണ ജാഥയ്ക്ക് സിപിഐഎം ഈസ്റ്റ് ലോക്കൽ കമ്മിറ്റിയിലെ വിവിധ കേന്ദ്രങ്ങളിൽ സ്വീകരണം നൽകി. കർഷക സംഘത്തിന് വേണ്ടി ഗോപിനാഥൻ, കർഷക തൊഴിലാളിക്ക് വേണ്ടി ന്യായം പ്രദീപ്, മഹിളാ സോഷ്യൻ വേണ്ടി സരിതാ കൃഷ്ണകുമാർ, നിർമ്മാണ തൊഴിലാളിക്ക് വേണ്ടി ഉണ്ണികൃഷ്ണൻ ടി കെ, ബാലസംഘത്തിന് വേണ്ടി രഞ്ജിത്ത്, എസ് എഫ് ബിക്ക് വേണ്ടി അബി ആലിക്കൽ, സ്കൂൾ ബ്രാഞ്ച്. കാഞ്ഞിരക്കോട് നൽകിയ സ്വീകരണം ജാഥ ക്യാപ്റ്റൻ, സിപിഐഎം ജില്ലാ കമ്മിറ്റി അംഗവും വടക്കാഞ്ചേരി നഗരസഭാ ചെയർമാനുമായ പി എൻ സുരേന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു. സിപിഐഎം അക്രമകാരികളല്ല, ഞങ്ങള് ആയുധധാരികളുമല്ല, പക്ഷെ അളയിൽ കുത്തി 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 ഇങ്ങനെ കുഴപ്പമുണ്ടാക്കിയാൽ കേരളത്തിലെ ജനത കേരളത്തെ സംരക്ഷിക്കും. അങ്ങനെ കേരളത്തെ സംരക്ഷിക്കാൻ ആവശ്യമായ പ്രതിരോധ പ്രവർത്തനം കേരളത്തിനകത്ത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി വിശിഷ്യ സിപിഐഎമ്മിന്റെ നേതാക്കന്മാർക്കെതിരെ അക്രമ പ്രവർത്തനങ്ങളും അപവാദ പ്രചരണങ്ങളും നടത്തിയാൽ കേരള ജനത ഉരുപ്പെടാൻ വേണ്ടി പോവുകയാണ്. സിപിഐഎം എരുമപ്പെട്ടി ഈസ്റ്റ് ലോക്കൽ കമ്മിറ്റി അംഗം കെ സതീഷ് കുമാർ അധ്യക്ഷത വഹിച്ചു. 2012-16 കാലഘട്ടത്തിൽ മണിപ്പൂരിൽ തെരഞ്ഞെടുപ്പുണ്ടായി നിയമസഭയിലേക്ക്. ആ മണിപ്പൂരിലാണ് തെരഞ്ഞെടുപ്പിൽ നിയമസഭയിൽ 3-2 ഭൂരിപക്ഷത്തോടുകൂടി കോൺഗ്രസ് ആണ് അധികാരത്തിലേക്ക് കടന്നുവരുന്നത്. പക്ഷെ നിയമസഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞു. തെരഞ്ഞെടുപ്പിന് ശേഷം മുഖ്യമന്ത്രിയും മന്ത്രിമാരെയും തീരുമാനിക്കാൻ വേണ്ടി ചേർന്ന യോഗത്തിൽ ആ ജയിച്ചു വന്ന എംഎൽഎമാരിൽ കഴിയും പക്ഷത്തെ കോടിക്കണക്കിന് രൂപ പണം കൊടുത്ത് ജനാധിപത്യത്തെ കഷാപ്പ് ചെയ്തവരാണ്, അട്ടിമറിച്ചവരാണ് ബി ജെ പി. അങ്ങനെ ജനങ്ങൾ കോൺഗ്രസിന് അധികാരത്തിലേക്ക് കൊണ്ടുവരാൻ തീരുമാനിച്ചെങ്കിൽ അവിടെ മുഖ്യമന്ത്രിയും മന്ത്രിമാരുമായി സത്യപ്രതിജ്ഞ ചെയ്തത് ബി ജെ പിയുടെ പേരില്ല. കുണ്ടന്നൂർ നൽകിയ സ്വീകരണ യോഗത്തിന് സിപിഐഎം ഈസ്റ്റ് ലോക്കൽ കമ്മിറ്റി അംഗം യു ആർ കൃഷ്ണൻകുട്ടി അധ്യക്ഷത വഹിച്ചു. ജാഥ വൈസ് ക്യാപ്റ്റൻ, സിപിഐഎം ജില്ലാ കമ്മിറ്റി അംഗം മേരി തോമസ്, ജാഥ മാനേജർ, സിപിഐഎം വടക്കാഞ്ചേരി ഏരിയ സെക്രട്ടറി കെ ഡി ബാഹുലയൻ മാസ്റ്റർ, സിപിഐഎം ഏരിയ കമ്മിറ്റി അംഗവും എരുമപ്പെട്ടി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമായ എസ് ബസന്ത്ലാൽ, ടി വി സുനിൽകുമാർ, കെ മോഹൻദാസ്, പി എസ് പ്രസാദ്, പ്രമോദ് കുമാർ, കെ എം അഷറഫ്, എം എസ് സിദ്ധൻ എന്നിവർ ജാഥയിൽ പങ്കെടുത്തു. സിപിഐഎം എരുമപ്പെട്ടി ഈസ്റ്റ് ലോക്കൽ കമ്മിറ്റി സെക്രട്ടറി എം നന്ദീഷ്, ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബിന്ദു ഗിരീഷ്, എരുമപ്പെട്ടി ഗ്രാമപഞ്ചായത്ത് വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ കൊടുമ്പിൽ മുരളി, ഗ്രാമപഞ്ചായത്ത് ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഷീജ സുരേഷ്, ഗ്രാമപഞ്ചായത്ത് അംഗം കെ ബി ബബിത, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങൾ, ലോക്കൽ കമ്മിറ്റി അംഗങ്ങൾ, ബ്രാഞ്ച് സെക്രട്ടറിമാർ, പാർട്ടി പ്രതിനിധികൾ, സംഘടനാ പ്രതിനിധികൾ തുടങ്ങിയവർ പങ്കെടുത്തു. അല്ലെങ്കിൽ ജനങ്ങളുമായി ആശയ സംവാദം നടത്തേണ്ട വിഷയം ഏതാണ് എന്ന് ചോദിച്ചാൽ, കഴിഞ്ഞ ഒരു മാസക്കാലമായി നമ്മുടെ കേരളം നേരിടുന്ന അക്രമ പരമ്പരകൾക്ക് നേതൃത്വം കൊടുത്തുകൊണ്ട് യു ഡി എഫും ബി ജെ പിയും ഒപ്പം എസ് ഡി പിയും ചേർന്നുകൊണ്ട് നടത്തുന്ന അക്രമ പരമ്പരകൾ, ആ പരമ്പരകൾ എന്തിനു വേണ്ടിയിട്ടാണ് ഈ നാട്ടിൽ അരങ്ങേറിക്കൊണ്ടിരിക്കുന്നത്? എന്തിനു വേണ്ടിയിട്ടാണ് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളിലൂടെ നാടിനെ വലച്ചുകൊണ്ടിരിക്കുന്നത് എന്നുള്ളത് വിശദീകരിക്കുക എന്ന് പറയുന്നത് പൊതുജനാധിപത്യ പ്രസ്ഥാനത്തെ സംബന്ധിച്ചിടത്തോളം കാലിക പ്രാധാന്യമുള്ള ഒരു കാര്യമാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ടാണ് നമ്മുടെ പാർട്ടിയുടെ സംസ്ഥാന കമ്മിറ്റി എല്ലാ ഏരിയ നേതൃത്വത്തിലും 2 ദിവസം നീണ്ടു നിൽക്കുന്ന വാഹന പ്രചരണ ജാഥ സംഘടിപ്പിക്കണമെന്ന് തീരുമാനിച്ചത്.